ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. തുടങ്ങട്ടെ. തുടങ്ങിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനീതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മള് ഹരേ കൃഷ്ണ. നമ്മള് 8 മന്ത്രങ്ങള് കണ്ടു കഴിഞ്ഞു. ഇന്ന് 9, 10, 11 ആണ് നമ്മൾ പഠിക്കാൻ പോണത്. 9ാമത്തെ മന്ത്രം എന്ന് പറഞ്ഞ വിദ്യയും അവിദ്യയും കുറിച്ചാണ് ഈ 3 മന്ത്രങ്ങളും പറയുന്നത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. 9 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങളിലും നിരപേക്ഷവും ആപേക്ഷികവുമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ 9 മുതൽ 11 വരെ ഉള്ള മന്ത്രങ്ങളില് അറിവിന്റെ അടിസ്ഥാനത്തില് ആണ് പറയുന്നത്. പിന്നെ 12 മുതൽ 14 വരെ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ശ്ലോകം 9 മുതൽ 11 വരെ ജ്ഞാനത്തെയും അജ്ഞാനത്തെയും താരതമ്യപ്പെടുത്തി ഓരോരുത്തരുടെയും അനുയായികൾക്കുള്ള അതാത് ലക്ഷ്യസ്ഥാനങ്ങളും വിവരിക്കുന്നു. മന്ത്രം 9 കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. കേവലം ഇവിടെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? എനിക്ക് കാണുന്നില്ല. കേവലം അജ്ഞരും ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അറിയില്ല, എനിക്ക് കാണുന്നില്ല. അവിടെ പിക്ചറാ വന്നാണ്. ഇല്ല. കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അജ്ഞരും ശരിയായിട്ട് ഗ്രഹിക്കാത്തവരും ആണ്. അതായത് ഒട്ടും അറിയാത്തവരും ആധ്യാത്മിക ജ്ഞാനം ശരിയായി മനസ്സിലാക്കാത്തവരും എന്നാണ് 2 കൂട്ടര്. ഭൗതിക പാണ്ഡിത്യത്തെ പിന്തുടരുന്നവരും അത് എല്ലാ അറിവിന്റെയും അവസാനമാണെന്ന് അവർ കരുതുന്നു. 2 തരത്തിലുള്ള ആളുകളും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലകളിലേക്ക് പതിക്കുന്നു. 9ാമത്തെ മന്ത്രം അതാണ് പറയണത്. ശരിയായിട്ടുള്ള വിദ്യയും അവിദ്യയും എന്ന് പറഞ്ഞാല് രണ്ടും ബന്ധന കാരണങ്ങൾ തന്നെയാണ്. വ്യത്യസ്ത ഫലമാണ് ഉണ്ടാകേണ്ടത്. 10ാമത്തെ മന്ത്രത്തില് അതാണ് പറയണത്. 11ാമത്തെ മന്ത്രത്തിലെ മുക്തി പ്രാപ്തമാക്കാൻ വിദ്യയും അവിദ്യയും ശരിയായി അറിഞ്ഞിരിക്കണം എന്നാണ് പറയണത്. 9ാം മന്ത്രത്തിൽ പറയണ വിദ്യയും അവിദ്യയും എന്താണെന്ന് വെച്ചാല് ചിലവര് ഒന്നും അറിഞ്ഞുകൂടാത്തവര് അവിദ്യ. വിദ്യ എന്നുള്ളത് തന്നെ ആധ്യാത്മിക ജ്ഞാനത്തിനെ ശരിയായിട്ട് അറിയാത്തവര്. അങ്ങനെയാണ് ഇവിടെ 9ാമത്തെ മന്ത്രത്തിൽ അർത്ഥമാക്കിയ. നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ മനസ്സിലാവും. മന്ത്രം 9 അജ്ഞതയും തെറ്റായ അറിവും. ഒന്നും അറിയാതിരിക്കുക അജ്ഞത. അതല്ലെങ്കിലോ തെറ്റായിട്ടുള്ള അറിവുണ്ടാവുക. തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലങ്ങൾ വിവരിക്കുകയാണ് 9ാമത്തെ മന്ത്രം. 10ാമത്തെ മന്ത്രത്തിലെ യഥാർത്ഥ അറിവ് ഇവ രണ്ടിൽ നിന്നും വ്യത്യസ്തമായ ഫലം നൽകുന്നു എന്ന് വിശദീകരിക്കുന്നു. യഥാർത്ഥ അറിവും മിഥ്യമായ അറിവും തമ്മിലുള്ള വിവേചന പ്രവർത്തനത്തിൽ ഒരു ധീരനിൽ നിന്ന്
മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇത് ഊന്നി പറയുന്നു. ആരാണ് ധീരൻ? ഭക്തനാണ് അല്ലെ, ഭഗവത് ഭക്തൻ തന്നെയാണ്. മന്ത്രം 11 ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ അമരത്വം കൈവരിക്കുന്നതിന് ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണമെന്ന് വിവരിക്കുന്നു. ഭൗതികമായ അറിവും വേണം അല്ലേ, നമ്മൾ ഇവിടെ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ. പക്ഷെ അത് എങ്ങനെ മനസ്സിലാക്കണം, അതുപോലെ ആധ്യാത്മികമായ അറിവ്, അതിനെക്കുറിച്ചൊക്കെ 11ാമത്തെ മന്ത്രം. ഇപ്പൊ 9ാമത്തെ മന്ത്രം. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ യേ അവിദ്യാമുപാസതേ തദോ ഭൂയൈവ തേ തമോ യ ഉ വിദ്യായാം രതാ. അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തദോ ഭൂയൈവ തേ തമോ യ ഉ വിദ്യായാം രതാ. വായിക്കൂ, ആരെങ്കിലും ഒരാൾ വായിക്കൂ. രേഷ്മദജി. അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാം ഉപാസതേ തദോ ഭൂയ ഇവ തേ തമോ യ ഉ വിദ്യയാം രതാഃ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവര് തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അറിവില്ലായ്മ കൊണ്ട്, അജ്ഞാനം കൊണ്ട് പല കർമ്മങ്ങളും ചെയ്യുന്നു അല്ലെ. കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവര് തമസ് നിറഞ്ഞ ലോകങ്ങളിലേക്കാണ് പ്രവേശിക്കുക. പിന്നെ മിഥ്യാജ്ഞാനത്താൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അതായത് ശരിയായ അറിവ്, കുറച്ച് അറിവുണ്ട്, പക്ഷെ ശരിയായ അറിവല്ല. എന്ന് വെച്ചാൽ അത് ഭൗതിക ജ്ഞാനം ആണ്. ആധ്യാത്മിക ജ്ഞാനാണ് ശ്രേഷ്ഠമായത്. അപ്പൊ ഭൗതിക ജ്ഞാനം എന്ന് പറഞ്ഞ അങ്ങനെയുള്ള മിഥ്യാജ്ഞാനം, അതില് വ്യാപൃതരായവരോ അജ്ഞാനികളെക്കാളും കൂടുതൽ മോശമായിട്ടുള്ള അവസ്ഥയെയാണ് അവര് പ്രാപിക്കുക എന്നാണ്. അപ്പോൾ ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമന്യേ അപകടകാരി തന്നെയാണ് അല്ലെ. അറിവില്ലായ്മ, നമ്മൾ വന്നാല് നമ്മൾ എല്ലാത്തിനെ കുറിച്ചും അറിയാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മുടെ തെറ്റാണത് അല്ലെ, അത് അപകടകാരിയാണ് അജ്ഞത. എന്നാലോ വിദ്യ അല്ലെങ്കിൽ അറിവ് തെറ്റായോ വഴി പിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാലോ കൂടുതൽ അപകടകാരിയാണ്. ശ്രീ ഈശോപനിഷത്തിലെ ഈ മന്ത്രം മറ്റേതു കാലത്തെയും അപേക്ഷിച്ച് ഈ കാലത്ത് കൂടുതൽ പ്രസക്തമാണ്. സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ മേഖലയില് ആധുനിക സംസ്കാരം വളരെ പുരോഗമിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാൽ അതിന്റെ ഫലമാണ് മുമ്പത്തേക്കാളും മനുഷ്യൻ അസംതൃപ്തനായിരിക്കുകയാണ് ഇപ്പോൾ. ആത്മീയ രംഗം ജീവിതത്തിന്റെ പരമപ്രധാനമായി തീരേണ്ടതിന് പകരം അതൊക്കെ ഒഴിച്ചു നിർത്തിയേക്കാണ്. ഭൗതിക മുന്നേറ്റത്തിന്റെ കാര്യത്തിലാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് മാനസിക പിരിമുറുക്കമൊക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ആത്മീയ ജ്ഞാനം കൈവരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്നിപ്പോ അതല്ല, ഭൗതികമായിട്ടുള്ള ജ്ഞാന സമ്പാദനാണ് എല്ലാവിടെയും നടക്കുന്നത്. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം ആണ് ഇപ്പൊ നടക്കുന്നത്. പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ് അജ്ഞരാവുക, അതല്ലെങ്കിൽ കുറച്ച് ജ്ഞാനം, ശരിയായ ജ്ഞാനം ഉണ്ടാവുക. ഇതങ്ങനെയല്ല, തെറ്റായ വഴിക്കുള്ള ജ്ഞാനാണ് ഇപ്പോഴത്തെ പഠിപ്പ്, വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിദ്യയുടെ കാര്യം എടുത്താല് ആദ്യത്തെ മന്ത്രത്തില് ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് നമ്മൾ പഠിച്ചു. ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ആണ് അല്ലേ, ഇവിടെ ഉള്ളതൊക്കെ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അത് അറിയാതിരിക്കലാണ് അജ്ഞത. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അയാൾ അന്ധതയിൽ അകപ്പെടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായിരിക്കുന്നതിനേക്കാൾ അപകടകരമാണ്. ഇപ്പൊ കുറച്ച് ആത്മജ്ഞാനം ഉണ്ടായാലും അത് നല്ല വഴിക്കാണ് പോവുക, നമ്മളെ നടത്തുക. പക്ഷെ തെറ്റായ വഴിക്കുള്ള ആ നിരീശ്വര സംസ്കാരം ഉണ്ടല്ലോ, അല്പമാണെങ്കിലും അത് അപകടം ചെയ്യുന്നതാണ് എന്നാണ്. ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് ഈ ഭൗതിക ജ്ഞാന സമ്പാദനത്തിലൂടെ നേടാൻ സാധിക്കുന്നത്.
ഭഗവത്ഗീതയുടെ 7:15 ഏതാണ് 7:15 ശ്ലോകം? ആരാ പറയാ? നമാം ദുഷ്കൃ നമാം ദുഷ്കൃതിനോ ആ, മൂഢ അതെ പ്രബദ്ധ്യന്തെ നരാധമ അതെ മായയാ ബഹൃതജ്ഞാന ജ്ഞാനിനാം തത്വ ആ, ആസുരം ഭാവമാശ്രിത. അതെ അതെ. അപ്പൊ ഈ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന ജനങ്ങള് മൂഢരാണ്, അല്ലെ? കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകാണ്. അപ്പൊ കഴുത ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കും, ഒരു പുല്ല് കിട്ടാനാണ്, അല്ലെ? പുല്ല് അതല്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉള്ളത് തന്നെയാണ്, അത് അറിഞ്ഞുകൂടാ. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തില് നിഷ്ഫലമായിട്ടുള്ള ഇന്ദ്രിയ ആസ്വാദനത്തില് വ്യാപൃതരായവര് അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ ഇടയിലും ഉണ്ടല്ലേ എല്ലാവരും ഇന്ദ്രിയാസ്വാദനത്തിൽ കുറെ TV കാണണം, സിനിമ കാണണം, അല്ലെ? ഭഗവാനെ കുറിച്ച് ഓർക്കാനേ സമയമില്ല. വിദ്യാഭ്യാസ പുരോഗതിയുടെ പേരില് ഇങ്ങനെയുള്ള സംസ്കാരത്തെ സഹായിക്കുന്നവര് ഇന്ദ്രിയ സുഖ സംതൃപ്തിയുടെ തലത്തിൽ വ്യാപരിക്കുന്ന ജനങ്ങളെക്കാള് ദോഷം ചെയ്യുന്നവരാണ്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് കൈവരിക്കുന്ന ആ പഠന പുരോഗതി ഉണ്ടല്ലോ, അതിനെ എന്തിനോടാ ഉപമിച്ചിരിക്കണേ അറിയോ? പ്രഭുപാദ്, മൂർഖൻ പാമ്പിന്റെ ഭണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ് എന്ന്. സാധാരണ മൂർഖൻ പാമ്പ് വിഷമുള്ളതാണ്, പിന്നെ അതിന്റെ ഭണത്തില് രത്നത്തോടു കൂടിയ മൂർഖൻ പാമ്പോ അത്യധികം അപകടകാരിയാണ്. അപ്പോ ഈശ്വര വിശ്വാസം ഇല്ലാതെ എന്തോ ഒക്കെ വിദ്യാഭ്യാസം കൈവരിക്കുന്നവര് ആ പഠന പുരോഗതി ഇതുപോലെയാണെന്ന്, മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണെന്ന്. അത് എടുക്കാൻ ചെല്ലുമല്ലേ രത്നം കണ്ടിട്ട്, അത് അപകടകരമാണ്. അതുപോലെയാണ് ഈ ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് വിദ്യ അഭ്യസിക്കുന്നത്. ഇനി വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഹരിഭക്തി സുധോദയത്തിലെ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ മരിച്ചു കഴിഞ്ഞാല് അലങ്കാരമൊക്കെ ചെയ്യുമല്ലേ? തമിഴ്നാട്ടിലൊക്കെ വലിയ ഉത്സവം പോലെയാണ്, അല്ലെ? ഡാൻസ് ഒക്കെ ചെയ്തിട്ടാണ് ബോഡി കൊണ്ടുപോവുക. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ ജഡശരീരത്തിനെ അലങ്കരിച്ചത് കൊണ്ട്? അതുപോലെയുള്ളൂ ഈശ്വര നിഷേധികളായവര് വിദ്യ അഭ്യസിക്കുന്നത് കൊണ്ടുള്ള നേട്ടം. ഇന്ദ്രിയങ്ങൾക്ക് മുകളില് മനസ്സിന് മുകളിൽ ബുദ്ധിക്ക് മുകളിൽ ആത്മാവ് ആണ് സ്ഥിതമായിട്ടുള്ളത്, നമുക്കറിയാം. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നുള്ളതായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനെ അവിദ്യ എന്ന് പറയും, അല്ലെങ്കിൽ അജ്ഞത എന്ന് പറയും. ഇപ്പൊ അജ്ഞാനമയമായിട്ടുള്ള സംസ്കാരത്താലെ ഒരാള് അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്കാണ് ചെന്നു വീഴുക എന്നാണ്. തെറ്റായ പ്രാപഞ്ചിക വിധാതാക്കളെ വേദവാദരത എന്നും മായയാപഹൃതജ്ഞാന എന്നുമാണ് ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തേക്കുന്നത്. വേദവാദരതരായ ജനങ്ങള് വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. വേദത്തിന്റെ കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം ഒക്കെ ഉണ്ട്, അല്ലെ? കർമ്മകാന്ഡത്തിലെ കർമ്മകാന്ഡികള്, അതായത് ആഗ്രഹം വെച്ചിട്ട് ഓരോരോ കർമ്മങ്ങള് ചെയ്യുക, അതാണ് കർമ്മകാന്ഡം അനുസരിച്ചിട്ട്, വേദത്തിലെ കർമ്മകാന്ഡം അനുസരിച്ച് പ്രവർത്തിക്കുക. നിർഭാഗ്യവശാല് അവര് വേദ ലക്ഷ്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചവരാണ്. എന്താണ് വേദത്തിന്റെ ലക്ഷ്യം? ഭഗവാനെ അറിയാന്നുള്ളതാണ്. അതല്ലാതെ കുറെ യാഗവും യജ്ഞവും ഒക്കെ ചെയ്തിട്ട് പല ഫലപ്രാപ്തി കിട്ടുക, അതല്ല. ഭഗവത്ഗീതയിൽ 15:5 പറയുന്നുണ്ട്, വേദലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം. നമുക്കറിയാം, അല്ലെ? എല്ലാ വേദങ്ങളിലും ഭഗവാനിൽ നിന്ന് വന്നതാണ്. വേദങ്ങളാല് അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ് എന്ന് നമ്മൾ പഠിച്ചു. വേദവാദരതരായ വ്യക്തികള് പരമപുരുഷ സാക്ഷാത്കാരത്തിലൊന്നും അവർക്ക് താല്പര്യമില്ല, അതിലൊന്നും. സ്വർഗപ്രാപ്തി വേണം, അങ്ങനെയുള്ള ഫലദായകമായിട്ടുള്ള കർമ്മങ്ങളിലാണ് അവര് ആകൃഷ്ടരാവുന്നത്. അപ്പൊ വേദവാദരതര് ശരിയായ രീതിയിലല്ല അവര് പോകുന്നത്. അവര് വേദങ്ങളിലെ കർമ്മകാന്ഡപ്രകാരം ഫലപ്രാപ്തിക്കായിട്ട് പല യജ്ഞങ്ങള് യാഗങ്ങളൊക്കെ കർമ്മങ്ങൾ ചെയ്യുക, കർമ്മകാന്ഡികള് എന്നാണ് അവരെ പറയാ. അവരെ തന്നെയാണ് മായയാപഹൃതജ്ഞാന എന്നും ഭഗവത്ഗീതയില് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ പരമപ്രഭു സകല വസ്തുക്കളുടെയും ഉടമസ്ഥാവകാശിയാണ്.
നമുക്കായി മാറ്റി വെക്കപ്പെട്ട വസ്തുക്കൾ മാത്രം നമ്മൾ എടുക്കാവൂ, അതിൽ സംതൃപ്തരാകണം എന്ന് ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും ഉദ്ദേശം വിസ്മരണശീലമുള്ള ജനങ്ങളില് ഈ ഈശ്വരാവബോധം ഉണർത്തലാണ്. ഭഗവാനെ കുറിച്ചും നമ്മുടെ കടമയെ കുറിച്ചും ഒക്കെ നമ്മൾ മറന്നിരിക്കുകയാണ് അല്ലെ. അതൊക്കെ നമ്മൾ റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിനാണ് ഇപ്പൊ നമ്മൾ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത്. ഭഗവത്ഗീത 7:15 സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢരാണ്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് മൂഢന്മാർ. ലളിതമായ വിഡ്ഢികൾ എന്നവരെ പറയും. മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നം. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി, അതായത് ഭൗതിക ജ്ഞാനാണ് അല്ലെ, ആധ്യാത്മിക ജ്ഞാനമല്ല. കാരണം അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു. മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മൂർഖൻ പാമ്പ് അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകരമാണ്. വിദ്യാഭ്യാസം ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് മൂർഖൻ പാമ്പില്ലാതെ രത്നം ലഭിക്കും അല്ലെ. പാമ്പിന്റെ അടുത്തുനിന്ന് രത്നം എടുക്കാൻ പോണ്ട അല്ലെ. നമ്മൾ ആധ്യാത്മിക ജ്ഞാനം നേടിയാ മതി. നമുക്ക് സർപ്പമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് രത്നം കിട്ടും അല്ലെ, ഭഗവാനെ കിട്ടും. രണ്ടാമത്തെ ഉപമ എന്താ പറഞ്ഞിരിക്കണേ? ജഡശരീരത്തിന്റെ അലങ്കാരം. ഹരിഭക്തി സുധോദയത്തില് ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രമിക്കുന്നത് പോലെയാണ്. എന്നാൽ ജഡശരീരം ഒരു ജഡശരീരമാണ് അല്ലെ. ജഡശരീരത്തിൽ പിന്നെ അലങ്കാരം ചെയ്യേണ്ട കാര്യമില്ല അല്ലെ. പക്ഷെ ഈ ഭൗതിക വിദ്യാഭ്യാസമൊക്കെ ഇതുപോലെയാണ്, ജഡശരീരത്തെ അലങ്കരിക്കും പോലെയാണ്. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായ 2 തരം ആളുകള്. തെറ്റിദ്ധരിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാർ, വേദവാദരത, അതായത് ആര്യ സമാജ സംഘം. ഇക്കൂട്ടർ വേദങ്ങളെ ഭൗതികമായ രീതിയിലുള്ള സ്വർഗീയ ഗ്രഹങ്ങളിൽ പോയി ആസ്വദിക്കുന്നത് എങ്ങനെ അല്ലെ, സ്വർഗത്തിൽ പോവാ, സ്വർഗ പ്രാപ്തിയൊക്കെ വേണ്ടിയിട്ടാണ് ഈ കർമ്മകാണ്ഡത്തിലെ യാഗം യജ്ഞമൊക്കെ അവർ ചെയ്യുന്നത്. പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിലും ഏർപ്പെടും. അവർ അതിനെ അടിസ്ഥാനമാക്കി ലോകവ്യാപകമായ ഒരു സ്ഥാപനം സ്ഥാപിച്ചു. അവരിൽ ഒരാളെ ജഗത് ഗുരുവായി പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ആളുകൾ വളരെ അപകടകാരികളും വഴി തെറ്റിക്കുന്നവരുമാണെന്ന് പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ വേദങ്ങളിലെ അറിവിനെ തന്നെ വളച്ചൊടിക്കുകയാണ് ആ കൂട്ടര് ചെയ്യുന്നത്. വേദങ്ങൾ എന്തിനാ? ഭഗവാനെ അറിയാനാണ് അല്ലെ. അതിനു പകരം അവര് ഓരോരോ ഫലപ്രാപ്തിക്കുള്ള കർമ്മങ്ങൾ ചെയ്യാനാണ് അത് ഉപയോഗിക്കണേ. അങ്ങനെ അവര് സ്വർഗം കിട്ടണം അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾ നേടണം എന്നാണ് അവര് ആഗ്രഹിക്കുന്നത്. അതൊക്കെ അപകടകരമാണ്. വിദ്യായാം രഥ. വിദ്യായാം എന്ന് പറഞ്ഞാൽ വേദ പഠനം ചെയ്യലാണ് ശരിയായ വിദ്യ. അപ്പൊ രഥ വ്യാപൃതനാവുക. എന്നാൽ ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ അവർ പാലിക്കാത്തതിനാൽ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അവർ അജ്ഞരാണ്. അവർ കൂടുതൽ അജ്ഞതയിലേക്ക് വീഴുന്നു. അതാണ് കുറച്ച് ജ്ഞാനം നേടിയവര് അതിലും അപകടകാരികള് എന്ന് പറയണത്. കാരണം അവര് ആധ്യാത്മിക ജ്ഞാനം കുറച്ച് നേടിയിട്ടുണ്ട്, പക്ഷെ അത് ശരിയായ ശരിയായ ലക്ഷ്യമല്ല. അത് യഥാർത്ഥ ലക്ഷ്യത്തിനെ കുറിച്ച് അവർ അജ്ഞരായിട്ടാണ് പഠിക്കുന്നത്. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ എന്നറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിന് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കുന്നു. അവര് സ്വയം അങ്ങനെ ഓരോ അർത്ഥങ്ങള് മെനഞ്ഞെടുക്കുകയാണ് അല്ലെ. ആധികാരികമായിട്ടുള്ള വരുന്ന ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരുടെ ഗുരുവിന്റെ അടുത്ത് നിന്ന് വേണം ഇതൊക്കെ വേദങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ. അതല്ലെങ്കിൽ നമ്മളും തെറ്റിദ്ധരിപ്പിക്കപ്പെടും. അപ്പൊ അവര് എന്താ ചെയ്യണേ? കുറച്ച് പഠിച്ചവര് അവർ വേദ സാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരായി സ്വയം അവതരിപ്പിക്കുന്നു. പക്ഷെ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിക്കുന്നു. അപ്പൊ അതാണ് കൂടുതൽ അപകടകരം. അവര് കൂടുതൽ തമസ്സിലേക്ക് പോവും, കൂടുതൽ അന്ധകാരത്തിലേക്ക് പതിക്കും. മായയാപഹൃതജ്ഞാനം. അവ്യക്തിഗതവാദികൾ അങ്ങനെയാണ്. സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ് മായാവാദികൾ. എന്നാൽ ഈശ്വരൻ എങ്ങനെയാണ് മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അത് അവന്റെ ലീലയാണെന്ന് അവർ പറയുന്നു. പക്ഷെ അവരുടെ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
ഈശ്വരനെ അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായ മായയാൽ കുടുക്കാനാവില്ലെന്ന് അവരുടെ സ്വന്തം വിഡ്ഢിത്തത്താൽ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം മനസ്സിലാക്കാത്തവരാണ് മായാവാദികള്. മായയിൽ കുടുങ്ങിക്കിടക്കാണ്, അല്ലെ, ഭഗവാൻ മായയാൽ കുടുങ്ങിയേക്കാണ് എന്നൊക്കെയാണ് അവര് പറയാ. പക്ഷേ ഭഗവാനിൽ നിന്ന് വരുന്ന മായയാണ് അത്. ഭഗവാൻ മായാതീതനാണ്, ഗുണാതീതനാണ്. അത് മനസ്സിലാക്കുന്നില്ല. ഇനി ഭഗവത്ഗീതയുടെ 2:69 എന്താ പറയണേ? യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ. അപ്പൊ ഇതൊരു കടങ്കഥ പോലെയുള്ള ഒരു ശ്ലോകാണ്, അല്ലെ. സർവ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആര് സംയമനം കൈവരിച്ചവൻ, ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോഴോ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്, അല്ലെ. നിശാകാലം. ഈ ആളുകളുടെ ഈ ബഹളം, ഭൗതികത എന്ന് പറയണത് ഒരു ആത്മജ്ഞാനിക്ക് കഠിനാണ്. അത് ഇരുട്ട്, അത് രാത്രി പോലെയാണ് തോന്നുക. എന്നാൽ രാത്രിയോ അങ്ങനെ ആ നിശബ്ദമായിട്ടുള്ള ആ സമയത്ത് സമാധിയിലൊക്കെ ഇരിക്കാൻ ആത്മജ്ഞാനി ശ്രമിക്കാം, അല്ലെ. അത് വിജയിക്കും അപ്പോഴ്, ക്വയറ്റായിട്ടുള്ള സ്ഥലത്ത്. അതാണ് ഇവിടെ പറയുന്നത്. നമ്മളൊക്കെ പകല് ഇഷ്ടപ്പെടുന്നു, പക്ഷേ ഈ യോഗികളായവര്, ജ്ഞാനികളായവര് രാത്രി കാലങ്ങളില് ഭഗവാനെ സ്മരിക്കും, അല്ലെ. സ്മരിക്കാൻ സാധിക്കും. അവർക്ക് ഏകാഗ്രത കൂടുതൽ കിട്ടും. ചോദ്യങ്ങൾ വന്നു. എന്താണ് ചോദ്യം? ജീവന്റെ ഉദ്ദേശം അറിയാത്തവർ. അല്ല, മിഥ്യാജ്ഞാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ വിവരിക്കാൻ മന്ത്രം 9 ഉപയോഗിച്ചിരിക്കുന്ന ഉപമകൾ വിശദീകരിക്കുക. ആരാ പറയാ? കുറച്ച് ജ്ഞാനം ഉള്ളൂ, ആ ശരിയായ വഴിക്കുള്ള ജ്ഞാനമല്ല, അപകടകരമായ കുറച്ച് ജ്ഞാനം നേടിയവര്, അവരെ വിവരിക്കാൻ എന്ത് ഉപമയാണ്? 2 ഉപമത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? ജഡത്തില് ഡെക്കറേഷൻ ചെയ്യുന്നത്, അലങ്കാരം ചെയ്യുന്നത്. അതെ. പിന്നെ മൂർഖൻ പാമ്പിന്റെ ഫണത്തിലെ രത്നം എടുക്കാൻ പോകണം. അതെ, രത്നം പോലെയാണ് ഈ അല്പജ്ഞാനികള്. അതായത് ഭൗതിക ആധ്യാത്മിക ജ്ഞാനം ഞാൻ നേടിയിട്ടുണ്ട്, വേദം പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും വേദത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാത്തവരാണ് അവരെയാണ് മിഥ്യാജ്ഞാനം. അതില് മിഥ്യാജ്ഞാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ വിവരിക്കാൻ ഈ മന്ത്രത്തില് 2 ഉപമകള് പറഞ്ഞതാണ്. മൂർഖൻ പാമ്പിന്റെ ഭണത്തില് രത്നത്തോടു കൂടിയ ഭണമുള്ള മൂർഖൻ പാമ്പ്, അതുപോലെ ശവശരീരത്തിന്റെ അലങ്കാരം ചെയ്യല്. പിന്നെന്താണ്? എന്തുകൊണ്ടാണ് നിരീശ്വര സംസ്കാരം അപകടകരമാണെന്ന് പറയുന്നത്? നിരീശ്വര സംസ്കാരം എന്തുകൊണ്ടാ അപകടം? നിരീശ്വര സംസ്കാരം തെറ്റെന്ത് ശരിയെന്ത് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പര്യാപ്തമല്ല, അല്ലെ. ഈ ആധ്യാത്മികത ഉണ്ടെങ്കിലാണ് നമുക്ക് ശരി തെറ്റുകൾ വിവേചിച്ചറിയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ ജ്ഞാനികള് എന്ന് പറഞ്ഞ ശരിയായിട്ട് അറിവുള്ളവര് മറ്റുള്ളവരെ, നമ്മുടെ ചുറ്റുമുള്ളവരെ, താഴ്ന്നവരെ ഒക്കെ തിരുത്താൻ ബാധ്യസ്ഥരാണ്. ഇപ്പൊ ജഡായു സീതയെ രാവണൻ കട്ടുകൊണ്ടു പോകുമ്പോഴ് ഈ ജഡായു പ്രായം കൂടുതലാണ്, അല്ലെ, വൃദ്ധനാണ്. ചെറുപ്പക്കാരനായ രാവണൻ, ശക്തനായ രാവണനോട് എതിരിടാനുള്ള കഴിവൊന്നും ഇല്ലെങ്കിൽ പോലും രാവണനോട് എതിർത്തു സീതയെ കൊണ്ടുപോകുന്നതിൽ നിന്ന് തടയാൻ ശ്രമിക്കാനേ സാധിച്ചുള്ളൂ, അല്ലെ, ജഡായുവിന്. അത്രയും പോലും ചെയ്തു. എന്നാലോ ഈ ഭീഷ്മരും ദ്രോണരും ഒക്കെ ദ്രൗപദി അപമാനം നടക്കുന്ന സമയത്ത്, അല്ലെ, അത്ര വലിയ ഒരു അനീതി നടന്നപ്പോൾ പോലും മിണ്ടാതിരുന്നു, അല്ലെ. വിതുരരുണ്ടായിരുന്നു, ഇതൊന്നും കാണാൻ സാധിക്കാതെ വിതുരര് അവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഒരു മഹാത്മാവ് ചെയ്യുക. ഒന്നുകിൽ അവിടെ അതിന് എഗൻസ്റ്റ് ആയിട്ട് പറയാൻ സാധിക്കണം, അത് തെറ്റ് തിരുത്തി കൊടുക്കാൻ സാധിക്കണം. അതല്ല, സാധ്യമല്ല എന്ന് വെച്ചാൽ അത് കണ്ടോണ്ട് നിൽക്കാൻ പാടില്ല, അവിടുന്ന് പോകണം. അപ്പോ ന്യായമായി പ്രതികരിക്കാതിരുന്നാലും അന്ധകാരത്തിലേക്ക് തന്നെ വീഴും എന്നാണ്. അതുപോലെ തന്നെയാണ് ഗാന്ധാരി വിലാപം, അല്ലെ. മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് ഗാന്ധാരി കൃഷ്ണനോട് കരഞ്ഞു പറയുന്നുണ്ട്, കൃഷ്ണ, നീയാണ് ഇതിന്റെ എല്ലാം കാരണം, എൻ്റെ എല്ലാ മക്കളും മരിച്ചു എന്ന്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അമ്മയാണ് ഇതിന് ഉത്തരവാദി. മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല, അല്ലെ, കണ്ണുകെട്ടി, പിതാവിന് കാഴ്ചയില്ല
അപ്പോ മാതാവെങ്കിലും കുട്ടികളെ ശ്രദ്ധിക്കണം അല്ലേ? അതല്ല ചെയ്തത്. അപ്പോ എന്താ നമ്മൾ ചെയ്യണ്ടേ? ഈ നമ്മൾക്ക് മറ്റുള്ളവരെ തിരുത്താൻ സാധിക്കുന്ന സന്ദർഭങ്ങൾ നമ്മൾ തിരുത്തണം. അപ്പൊ ഈ നിരീശ്വരർക്ക് ഇങ്ങനെയുള്ള സംസ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോ അതാണ് നമ്മളും മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അത് ആത്മീയ ജ്ഞാനമുള്ളവർക്കേ അത് സാധിക്കുള്ളൂ. നിരീശ്വര സംസ്കാരം ഇതൊക്കെ ഇതിനൊന്നും ഒരാളെ പ്രാപ്തമാക്കില്ല. അതുകൊണ്ട് തന്നെ അത് അപകടകരമാണ്. പിന്നെ വേണമെങ്കിൽ പറയാം, ഭഗവാന്റെ നിത്യദാസരാണ് നമ്മളെന്നും ഭഗവത് സേവനം ലക്ഷ്യമെന്നും അവർക്ക് അറിയില്ല അല്ലേ? ഈ നിരീശ്വരർക്ക് ഭൗതിക സുഖമാണ് വലുതെന്നാണ് അവര് കരുതുക. എന്നിട്ട് ഭവസാഗരത്തിൽ നിന്ന് അവർക്ക് മോചനവും കിട്ടില്ല. മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, ഇപ്പൊ പറഞ്ഞ പോയിന്റ് ഒന്ന് കൂടി. അതായത് ഈ ജീവന്റെ ഉദ്ദേശം അവർക്ക് മനസ്സിലാവണില്ല നിരീശ്വരർക്ക്. ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്. ഭഗവത് സേവനാണ് നമ്മുടെ പരമമായ കർത്തവ്യം. അതൊന്നും നിരീശ്വരർക്ക് അറിഞ്ഞുകൂടാ. ഭൗതിക സുഖമാണ് വലുത് എന്നാണ് അവര് കരുതണത്. അപ്പോഴോ ഈ സംസാര സാഗരത്തിൽ നിന്ന് അവർക്ക് മോചനവും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. 10ാമത്തെ മന്ത്രം. ഇവിടെയും പറഞ്ഞിരിക്കുന്നത് എന്താ? 9ാമത്തെ മന്ത്രം. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാ. അന്യദേവാഹുർവിദ്യയാ അന്യദ് ആഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. അന്യദേവാഹുർവിദ്യയാ അന്യദാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഒന്ന് വായിച്ചോളൂ ഇത് 10ാമത്തെ. ഹരേ കൃഷ്ണ മാതാജി. അന്യത് ഏവാഹുർവിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാന സംസ്കാരത്തിന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ജ്ഞാനികളിൽ നിന്ന് നല്ല ഫലമാണ്, നല്ല കർമ്മമാണ് അവർ ചെയ്യുക അല്ലെ, നല്ല ഫലമാണ് ലഭിക്കുക. എന്നാൽ അജ്ഞാനികളോ മോശമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനാണ് അവർക്ക് പറ്റുക. അങ്ങനെ ഫലവും മോശമാണ് സിദ്ധിക്കുക എന്ന് വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്ന്. വാസ്തവത്തിലെ വിദ്യ എന്താണ് എന്ന് പ്രഭുപാദ് ഇവിടെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഭഗവത്ഗീതയിൽ 13ാം അധ്യായത്തിലെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് പുരുഷ, പ്രകൃതി, ജ്ഞാനം, ജ്ഞേയം എന്നൊക്കെയുള്ള ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഒരു 18 തരം ഗുണങ്ങള് അവിടെ പറയുന്നുണ്ട്, സ്വഭാവ വിശേഷങ്ങള്. അതൊക്കെയും ജ്ഞാനമാണ്, അതല്ലാത്തതൊക്കെ അജ്ഞാനമാണ് എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ. ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. സോറി, ഇതൊക്കെ ലെസൺ കഴിഞ്ഞാലും. ഒരുവൻ ഗുണവാനായി തീരുക, മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുക ഒക്കെ വേണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായിയായി സ്വയം അഭിമാനിക്കരുത്. സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്നതിന് നിമിത്തമാവരുത്. അമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീത ശ്ലോകത്തിലെ 18 ഗുണങ്ങൾ വായിച്ചു. അതൊക്കെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. വേദശാസ്ത്രങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കണം. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അജഞ്ചല ഭക്തനായി തീരണം. അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരണം. ആത്മീയ ജ്ഞാനം അനശ്വരമാണ്, എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണ്.
അങ്ങനെ ഉള്ള 18 കാര്യങ്ങളാണ്. ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ഈ ജ്ഞാനപ്രക്രിയയ്ക്ക് പുറമേയുള്ള മറ്റ് രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിലും പെടുന്നു എന്നാണ്. 18 തരം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആചരിക്കണം. അതിൽ പറഞ്ഞത് എന്തെങ്കിലും നമ്മളിൽ ഇല്ല എങ്കിൽ അത് നമ്മൾ പരിശീലനം കൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കണം. ആധുനിക സമുദായത്തില് ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. കുട്ടികൾ പോലും ഇന്ന് വലിയ മുതിർന്നവരെ ഒന്നും റെസ്പെക്ട് ചെയ്യുന്ന സ്വഭാവമില്ല അല്ലേ? എല്ലാവരും ഈ സെൽഫോണിൽ മൊബൈൽ ഫോണിൽ ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്ന അതുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളില് ദേശീയതയും യുദ്ധോത്സുകതയും ഒക്കെ വളർന്നു വരുന്നു. ഇത് എൻ്റെ സ്ഥലമാണ്, എൻ്റെ ദേശമാണ് എന്ന്, അതല്ലാത്ത പക്ഷം യുദ്ധം ചെയ്യുക, അങ്ങനെയുള്ള എപ്പോഴും കലാപങ്ങളാണ് നടന്നുകൊണ്ടിരിക്കണേ. നിരവധി സൂര്യന്മാരും എണ്ണിയാൽ ഒതുങ്ങാത്ത ഗ്രഹസമുച്ചയങ്ങളുമുണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മ അംശങ്ങളായ നമ്മള് ചെറിയ ജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളാൽ പീഡിതരാവുകയും ചെയ്യുന്നു. 20-30 വർഷമായി ക്രമേണ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യായുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലമെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അജ്ഞത സംസ്കാരത്താലെ മൂഢന്മാരായവര് ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിനു വേണ്ടി ഈ ഗ്രഹത്തിനകത്തു തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള മൂഢന്മാർ കൃത്യമായി ദേശീയ അതിർത്തി നിർണയിക്കാൻ വേണ്ടി പലതരം പദ്ധതികൾ തയ്യാറാക്കുന്നു. അങ്ങനെ എല്ലാം അവരുടെ എല്ലാ എനർജിയും പാഴാവുകയാണ് ചെയ്യണേ. ഈ ജ്ഞാനം പരിപോഷിപ്പിക്കാൻ ആരും ശ്രദ്ധ വെക്കുന്നില്ല. എന്നിട്ട് പോലും ഭൗതികവും ആത്മീയവുമായ ജ്ഞാനത്തിൽ പുരോഗതി കൈവരിച്ചവരാണ് ഞങ്ങളെന്ന് അവര് വെറുതെ അഭിമാനിക്കുകയാണ്. മിഥ്യാഭിമാനാണ്. ഇപ്പൊ ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല. അല്ലെ? ഭൗതിക വിദ്യാഭ്യാസം മാത്രം. തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ട് ഈ ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുകയാണ്. ഭഗവത്ഗീതയോ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതിനെ പറ്റിയിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അല്ലെ? ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാനെന്ന് സൂചിപ്പിക്കുന്നുണ്ട് ഈ മന്ത്രം. മായാശക്തിയില് അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തി, അതാണ് ധീരൻ എന്ന് പറഞ്ഞ. ആരാണ് ധീരൻ? മായാശക്തിയില് അസ്വസ്ഥനാവാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടാത്തവരും ധീരരല്ല. ധീരൻ എന്ന് പറഞ്ഞ ഒന്നിനു വേണ്ടിയും ആശിക്കൂല്ല, വിലപിക്കൂല്ല. ധീരൻ തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്താൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അയാൾ അത്തരമൊരു മോശമായ സാഹചര്യത്തിൽ നിന്ന് ലഭ്യമാവുന്ന ഏറ്റവും നല്ല പരിണത ഫലം നേടാനാകും വിധം ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യും. അപ്പൊ ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധനങ്ങൾ തന്നെയാണ്. അല്ലെ? ഭൗതിക ശരീരം കിട്ടണത് ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങൾ ഉള്ളത്. ഇപ്പൊ ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവിത തത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങള് ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. വാസ്തവത്തിൽ പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഉന്നത അധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ അഭയം പ്രാപിക്കേണ്ടതുണ്ട്. എപ്പോഴും പറയണതാണ് അല്ലേ? ഒരു ആധ്യാത്മിക ഗുരു വേണം. അജ്ഞാനജന്യമായ വിദ്യാഭ്യാസത്തിൽ നിന്നൊന്നും ജ്ഞാനം ലഭിക്കില്ല. ഗുരു ശിഷ്യ പരമ്പര വഴി
അല്ലെ എല്ലാ അതീന്ദ്രിയ സന്ദേശങ്ങളും നിയമനിബന്ധനകളും ഒക്കെ ആ ഗുരുവിൽ നിന്നാണ് നമ്മൾ കേട്ട് ശ്രവിച്ച്, അല്ലെ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിക്കുക. അങ്ങനെ ശ്രവിച്ചാൽ മാത്രമേ ഒരുവന് ഒരു ധീരനായി തീരാൻ നിവൃത്തിയുള്ളൂ എന്നാണ്. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെ ആവണം. യഥാർത്ഥ ആധ്യാത്മിക ഗുരുവോ ഭഗവാനെ പോലെ തന്നെ ഗുണവാനായിരിക്കണം. ഇതാണ് ധീരനിൽ നിന്ന്, അസ്വസ്ഥതയില്ലാത്തവൻ എന്നാണ് ധീരൻ എന്ന്. വിദ്യ അഭ്യസിക്കുന്ന രീതി ഒരു ധീരനിൽ നിന്ന് വേണം, അല്ലെ സമചിത്തനായിട്ടുള്ള ഒരാള്, അല്ലെ ഉച്ചനീചത്വങ്ങളില്ല, വേർതിരിവുകളില്ല, അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ശ്രവിച്ചിട്ടാണ് നമ്മൾ വിദ്യ അഭ്യസിക്കേണ്ടത്. ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചിട്ടാണ് നമ്മൾ എല്ലാ വിദ്യയും നേടേണ്ടത്. ഒരു അധീരനോ ഒരു പ്രബോധക നേതാവായി തീരാനൊന്നും കഴിയില്ല. മറ്റുള്ളവരെ തിരുത്തി കൊടുക്കാനൊന്നും ഒരു അധീരനെ കൊണ്ട് സാധിക്കില്ല. ധീരനെ പോലെ സ്വയം ഭാവിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കള് സത്യത്തിൽ അധീരരാണ്. അവര് ഡോളറും സെന്റുമായി പ്രതിഫലം പറ്റാനുള്ള വ്യഗ്രതയിലാണ് അവർക്ക് പണം വേണം, അല്ലേ? അപ്പൊ എങ്ങനെയാ സാധാരണ ജനങ്ങളെ ആത്മസാക്ഷാത്കാര പാതയിലേക്ക് നയിക്കാൻ അവർക്ക് സാധിക്കില്ല, അല്ലെ? ഒട്ടും. അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായിട്ട് ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം എന്നാണ്. ധീരൻ എന്ന് പറഞ്ഞ അസ്വസ്ഥതയില്ലാത്ത ഒരു പരമഗുരുവായിട്ടുള്ള ആള്. അവിദ്യയും വിദ്യയും ആധുനിക വിദ്യാഭ്യാസത്തിന്റെയും സർവകലാശാലകളുടെയും പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. അപ്പോ അതാണ്, അല്ലേ? ഇന്നിപ്പോ വിദ്യാർത്ഥികള് കോളേജിലൊക്കെ, അല്ലേ, ആ ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അറിഞ്ഞേ കൂടാ. ഇന്നിപ്പോ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലേ? നമ്മുടെ ചുറ്റും ഈ ചെറിയ കുട്ടികള് ഒക്കെ ധനത്തോട് ആസക്തി മാത്രല്ല, എന്താണ് ഈ എന്താ പറയാ, വിവാഹത്തിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ പല പല, അല്ലെ, ഇന്ന കർത്തവ്യങ്ങൾ ഉണ്ട്, പാലിക്കേണ്ടതായിട്ടുള്ള അനുചരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള് ഒന്നും അറിഞ്ഞുകൂടാ ഇന്ന്. അതൊന്നും ഏത് സ്ഥലത്തും പഠിപ്പിക്കുന്നില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിപ്പിക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു ധീരനിൽ നിന്നു വേണം വിദ്യ നേടാൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാൾ ആണ് ധീരൻ. നല്ല അധ്യാപകൻ ധീരനായിരിക്കണം. യഥാർത്ഥ അറിവ് മോക്ഷത്തിന് വിധേയമാകുന്നു. ഇപ്പൊ വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എങ്ങനെയാ വിവരിക്കാൻ പറ്റുക? വിദ്യ അവിദ്യ എന്നൊക്കെ ഹരേ കൃഷ്ണ. വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ. അവിദ്യയോ ഭൗതിക വിദ്യയാണ്. അവിദ്യ എന്ന് പറയണത് ഭൗതികമായിട്ടുള്ള ജ്ഞാനം വിദ്യ അഭ്യസിക്കാത്തതിന് തുല്യാണ്. മറിച്ച് അത് തെറ്റായ മാർഗനിർദ്ദേശമാണ് നമുക്ക് നൽകുന്നതും. അപ്പോ വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക വിദ്യാഭ്യാസം. അതാണ്. ശുശ്രുമ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കേട്ട് പഠിക്കണം, അല്ലേ? ഇത് ശുശ്രുമ ധീരാണാം എന്നാണ്. ധീരരായിട്ടുള്ളവരിൽ നിന്ന് കേട്ട് പഠിക്കണം. ശുശ്രുമ എന്ന് പറഞ്ഞാല് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വസ്തുതകൾ കേട്ടറിഞ്ഞിട്ട് എന്നൊക്കെ പറയില്ലേ, അതാണ് ശുശ്രുമ എന്ന് പറഞ്ഞാല്. അപ്പൊ ധീരരായവരുടെ ശുശ്രുമ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അതായത് നമ്മള് ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ ആചാര്യന്മാരിൽ നിന്നൊക്കെ കേട്ടറിഞ്ഞിട്ടുണ്ട് എന്നാണ് ശുശ്രുമ. എന്നാല് എന്താണ് ധീരരായിട്ടുള്ളവരുടെ എന്ന് വേണം, അല്ലേ, കേട്ടറിയാന്. നമ്മള് ധീരരെന്ന് പറഞ്ഞാൽ ഒട്ടും അസ്വസ്ഥതയില്ലാത്തവര്. മനസ്സിലായോ മാതാജി?
ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ മാതാജി. ആ, മനസ്സിലായി. ഹരേ കൃഷ്ണ. ഭൗതികവും ആധ്യാത്മികവുമായ ജ്ഞാനത്തെ കുറിച്ചിട്ട് തന്നെയാണ് ഇവിടെയും പറയുന്നത്. 10ാം മന്ത്രത്തില് പറഞ്ഞു വിദ്യയും അവിദ്യയും വേർതിരിച്ച് നമ്മൾ അറിയണം. അവിദ്യയെയും വിദ്യാരൂപത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലും നമ്മൾ ആത്മീയ കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഈ അവിദ്യ എന്നുള്ളത്. അതൊക്കെ എന്താ പറയാ, ആധ്യാത്മികതയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതാണ് എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ അതിനെ പോലും വിദ്യാരൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അത് ആത്മീയ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കണം. അതൊക്കെയാണ് ഇവിടെ ഈ മന്ത്രം 11 പറയുന്നത്. മന്ത്രം 11. വിദ്യാം ച യസ്തദ് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ്തദ് വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിക്കൂ. ഹരേ കൃഷ്ണ. ആരാ വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. വിദ്യാം ച യസേ തദ് വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ. ഇപ്പൊ ജ്ഞാനത്തിന്റെയും പ്രക്രിയകള് ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. എന്താണ് അമൃതത്വം? ജനിമൃതികളില്ലാത്ത അവസ്ഥ തന്നെ അല്ലേ? ഈ ആത്മാവിന് അല്ലെങ്കിലും മരണം ഇല്ല. അപ്പൊ പിന്നെ ശരീരം, നമ്മൾ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ മാത്രം ലഭിച്ചതാണ്. നമുക്ക് വേറൊരു ആത്മീയ ശരീരം ഉണ്ട്. അത് അവിടെ ചെല്ലുമ്പോഴാണ് നമുക്കത് കിട്ടുക. അതാണ് നമ്മുടെ പെർമനന്റ് ശരീരം. അപ്പോഴാണ് നമുക്ക് അമൃതത്വം ഉണ്ടാവുക. പിന്നെ മരണം ഇല്ലല്ലോ. അതാണ് ജീവിതത്തെക്കുറിച്ചുള്ള സമതുലിതമായ വീക്ഷണം. നാം വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ജ്ഞാനം നമ്മൾ സമ്പാദിക്കണം. ചുറ്റും നമ്മൾ ക്ലേശങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഭൗതികതയിൽ അല്ലെങ്കിലും ദുഃഖാലയം അശാശ്വതമല്ലേ ഭൗതികത എന്ന് പറയുമ്പോൾ. പോസിറ്റീവ് നേരിട്ടുള്ള അറിവ്, നെഗറ്റീവ് പരോക്ഷം എന്നിവ രണ്ടും ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ജീവിതം മോശമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ നിരാകരിക്കാൻ തുടങ്ങുകയും ഒരു അവ്യക്തിഗതവാദിയായി മാറുകയും ചെയ്യും. അപ്പോൾ ജീവിതം മോശമാണ് അങ്ങനെ നെഗറ്റീവായിട്ട് വിചാരിക്കുമ്പോൾ നമ്മൾ ആ ജീവിതത്തിനെ നിരാകരിക്കാൻ തുടങ്ങും അല്ലേ? എന്നിട്ട് നമ്മൾ ഈശ്വര ചിന്തയോ ഒന്നുമില്ലാതെ ഇങ്ങനെ വ്യക്തിഗതവാദിയായി മാറും. ജീവിതം വളരെ നല്ലതാണെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് കൃഷ്ണനെ ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സഹജീയനായി അവസാനിക്കും. കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ വില കുറഞ്ഞ രീതിയിൽ എടുക്കും. സ്വയം ആസ്വദിക്കാൻ മാത്രം. ജീവിതം നന്നായിട്ട് പോവാണ്. ഇപ്പൊ ധനമൊക്കെ ധാരാളം ധനവും സൗകര്യങ്ങളും ഒക്കെ ഉള്ളവര് ഭഗവാനെ മറക്കാനാണ് സാധ്യത അല്ലേ? ഭഗവാനെ നല്ല രീതിയിലൊന്നും കണക്കാക്കാൻ സാധിക്കില്ല. വില കുറഞ്ഞ രീതിയിൽ എടുക്കും. അങ്ങനെ സ്വയം ആസ്വദിക്കാനാണ് അവർ ശ്രമിക്കുക. കൂടുതൽ വിഷയ സുഖങ്ങളിലൊക്കെ മുഴുകാണ് ചെയ്യുള്ളൂ. സമചിത്തത പുലർത്തുക. ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും അതിനെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടലായി കണക്കാക്കുകയും ചെയ്യുക. ഈ ഭൗതികത, ഈ പ്രാപഞ്ചികതയില് തെറ്റുകുറ്റങ്ങളൊക്കെ തന്നെയാണ് അല്ലേ? അപ്പൊ അതിൽ നിന്നൊക്കെ ഭഗവാനെ അറിഞ്ഞുകൊണ്ട്
പരമാവധി പ്രയോജനം ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ മായ എന്ത്, കൃഷ്ണൻ എന്ത്, ഇത് രണ്ടും അറിയണം. അതാണ് പൂർണ്ണ ജ്ഞാനം എന്ന് പറയുന്നത്. മായ എന്ന് പറയുന്നത് അവിദ്യയാണ്, കൃഷ്ണൻ എന്ന് പറയുന്നതോ ഭഗവാനോ വിദ്യയാണ് എന്നാണ്. അപ്പൊ ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടത് മുതല് ഓരോരുത്തരും ശാശ്വത ജീവിതം നേടുന്നതിനാ പരിശ്രമിക്കണേ. എല്ലാവർക്കും സുഖം, ശാന്തി, സമാധാനമാണ് വേണ്ടത് അല്ലെ. അതിന് ദുഃഖനിവൃത്തി ഉണ്ടാവണം അല്ലെ. എന്നാൽ ആർക്കും മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമായിട്ടുള്ള പ്രകൃതി നിയമങ്ങളാണ്. ഒരു രോഗിയാവാനോ വൃദ്ധനാവാനോ മരിക്കാനോ ഒന്നും ആരും ആശിക്കുന്നില്ല. അപ്പൊ ഭൗതിക പുരോഗതി കൊണ്ടോ ഈ പ്രശ്നങ്ങൾക്ക് എന്തിനെങ്കിലും പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ടോ? ശാസ്ത്ര പുരോഗതിക്ക് മരണത്തിന്റെ വേഗത കൂട്ടുന്ന അണു ആയുധങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും അല്ലെ. മരണം വേഗത്തിലാവുക ചെയ്യണത്. അല്ലാണ്ട് വാർദ്ധക്യം, രോഗം, മരണം എന്നിവയുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. പുരാണങ്ങളിൽ നിന്ന് നമ്മൾ ഹിരണ്യകശിപു എന്ന അസുര രാജാവിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്. ഭൗതിക നേട്ടങ്ങളുടെയും അജ്ഞതയുടെയും ബലത്തില് ഈ അസുരൻ മരണത്തെ കീഴടക്കാൻ വേണ്ടി കഠിന തപസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിഗൂഢ ശക്തികളാലെ എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലും അധിവസിക്കുന്നവര് അസ്വസ്ഥരായി. അങ്ങനെ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അങ്ങേര് അമരനാവാനുള്ള അല്ലെങ്കിൽ മരിക്കാതിരിക്കാനുള്ള വരം ചോദിച്ചു. അപ്പൊ പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ട് എന്നും അതിനായി ഈ വരം നൽകാൻ കഴിയില്ല എന്നാണ് ബ്രഹ്മാവ് പറഞ്ഞത്. ഭഗവത്ഗീതയിലെ 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ഒക്കെ ആയുർദൈർഘ്യം എത്രയോ കോടി വർഷങ്ങളാണ് അല്ലെ. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥാക്കണില്ല, അദ്ദേഹത്തിനും മരണം ഉണ്ട് എന്നാണ്. ഇപ്പോ ഹിരണ്യം എന്ന് പറഞ്ഞാല് സ്വർണം എന്നാണ്. കശിപു എന്ന് പറഞ്ഞാൽ മൃദുശയ്യ എന്ന് പറഞ്ഞാൽ തലയിണ, കിടക്ക എന്തൊക്കെ പറയാം. ധനം, സ്ത്രീ എന്നീ 2 വസ്തുക്കളിലായിരുന്നു ഈ ഹിരണ്യകശിപുവിന് താല്പര്യം. അനശ്വരനായി തീർന്ന് ഇത് ആസ്വദിക്കാൻ ആഗ്രഹിച്ച അയാള് ബ്രഹ്മാവിനോട് അമരനായി തീരുക എന്നുള്ള ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പല വരങ്ങളും ചോദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ബ്രഹ്മാവ് അനശ്വരത എന്ന് വരം നൽകാൻ പ്രാപ്തനല്ല ഞാൻ എന്നറിയിക്കുകയാണ്. അപ്പൊ മനുഷ്യനാലോ മൃഗത്താലോ ദൈവത്താലോ ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലുമോ ഭൂമിയിലോ ആകാശത്തോ ജലത്തിലോ ആയുധങ്ങളാലോ ഒന്നും വധിക്കപ്പെടരുത് എന്നുള്ള വരം കൈക്കലാക്കാണ്. അങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അവിവേകിയായിട്ടുള്ള അയാൾ കരുതാണ്. അപ്പൊ ഒടുവിലോ എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകി. പക്ഷേ അർദ്ധസിംഹം അർദ്ധനരനുമായിട്ട് നരസിംഹ രൂപത്തില് പരമപുരുഷനാല് ഒരു സെക്കൻഡ് കൊണ്ട് അല്ലെ വധിക്കപ്പെട്ടു. അപ്പൊ അയാളുടെ ഭാവനയ്ക്ക് അതീതമായിട്ടുള്ള അത്ഭുതാകാരമായ സ്വരൂപത്തിന്റെ മടിയിൽ വെച്ചിട്ട് നഖങ്ങളാല് അല്ലെ വക്ഷസ് പിളർന്നിട്ട് അങ്ങനെയാണ് അയാള് കൊല്ലപ്പെട്ടത്. പല പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു. എന്നാലും ഏറ്റവും ശക്തിമാനായ ഭൗതികവാദി അല്ലെ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ നൈമിഷിക ആയുസ് മാത്രമുള്ള പദ്ധതികളുമായിട്ട് എത്തുന്ന ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എന്ത് നേടാനാ സാധിക്കുക അല്ലെ. ഇപ്പൊ അല്പായുസുകളായിട്ടുള്ളവര് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലെ ഏകപക്ഷീയമായ വിജയം കാണാൻ ശ്രമിക്കരുത് എന്നാണ് ഈശോപനിഷത്ത് നിർദ്ദേശിക്കുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. ഉപനിഷത്തുക്കള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഈ ജീവിതത്തില് സന്തുഷ്ടനായി തീരാനും ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചതിനു ശേഷം ശാശ്വതമായ ആനന്ദം നിറഞ്ഞ ജീവിതം കൈവരിക്കാനും ഒരുവൻ ഈ പരിപാവന സാഹിത്യങ്ങൾ പഠിച്ച് അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടതാണ് എന്നാണ്. ബദ്ധാത്മാക്കള് ഈശ്വരനുമായുള്ള തന്റെ ശാശ്വത ബന്ധം വിസ്മരിക്കുകയാണ്. അങ്ങനെ തെറ്റിദ്ധാരണയാലെ താൽക്കാലികമായ തന്റെ ജന്മനാടിനെ സർവസ്വമായി സ്വീകരിക്കുകയാണ്. തന്റെ ഗൃഹം ഈ ഭൗതിക ലോകത്തിലല്ല എന്നുള്ള വസ്തുത ഓർമ്മിപ്പിക്കുന്നതിനായിട്ട് ഇന്ത്യയിലെ ശാസ്ത്രങ്ങളും മറ്റു രാജ്യങ്ങളിൽ മറ്റു ശാസ്ത്രങ്ങളും ദയാവായ്പോടെ നൽകിയിട്ടുണ്ട്. ജീവസത്ത ആത്മീയ സത്തയാണ്, മാത്രമല്ല
തൻ്റെ ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ സാധിക്കുള്ളൂ. മത്സ്യത്തിനെയൊക്കെ പിടിച്ചിട്ട് കരക്കിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും അല്ലെ? അതിന് വെള്ളത്തിൽ തന്നെ കിടക്കണം. അതുപോലെയാണ് നമ്മുടെ സ്വധാമം എന്ന് പറഞ്ഞാല് ഭഗവത് ധാമമാണ്. അവിടെയാണ് നമുക്ക് സുഖം ഉണ്ടാവുള്ളൂ. ഇത് മത്സ്യത്തിനെ പിടിച്ചിട്ട് കരക്കിട്ട പോലെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തില് വരുന്നത്. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ഇത് നോക്കണം കേട്ടോ. ഈ ഭൗതിക ലോകത്തിലെ ദുരിതങ്ങള് ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ, ഈ ജഡവസ്തുക്കളെ, ഈ പ്രാപഞ്ചികതയിലുള്ള ഈ വസ്തുക്കളുണ്ടല്ലോ, ഈ വസ്തുക്കളൊക്കെ ആയിട്ട് നമ്മുടെ ഈ പൊരുത്തമില്ലായ്മ അതാണ് നമ്മുടെ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നത്. ബുദ്ധിയുള്ള ജീവസത്തകൾ പൊതുവെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കുകയും വിദ്യയുടെ അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. അപ്പൊ ഇത് നമ്മൾ മുമ്പ് പടം കണ്ടിട്ടുണ്ട് അല്ലേ? ഭവസാഗരത്തിൽ നിന്ന് രക്ഷ നേടാൻ ഭഗവാനെ സ്മരിക്കണം, ഭഗവാനെ ശരണാഗതി ചെയ്യണം. ഭഗവാൻ ഗരുഡാരൂഢനായി വന്ന് നമ്മെ രക്ഷിക്കും. പനിയുടെ ഉപമ. ഭൗതികമാകുന്ന രോഗബാധ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയ ആസ്വാദനം സാധ്യമാവുള്ളൂ. ഈ ഭൗതികതയിലുള്ള ആസക്തി കുറയണം അല്ലേ? പനി, അങ്ങനെയുള്ള രോഗബാധ പനിയോടാണ് ഉപമിക്കണത്. അത് മാറുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം ഉണ്ടാവുള്ളൂ. ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. അപ്പൊ രോഗാവസ്ഥയില് ഇന്ദ്രിയ സുഖമൊന്നും ആസ്വദിക്കാൻ സാധിക്കില്ല. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ്. ഉദാഹരണം, സാധാരണ താപനില നിലനിർത്തണം. ആത്മീയവും ഭൗതികവുമായ അറിവിന്റെ സമതുലിതമായ പ്രവർത്തനം. അതായത് രണ്ടും, ഭൗതിക അറിവും വേണം അല്ലെ ഭൗതികതയിൽ ജീവിക്കാൻ, അതുപോലെ ആത്മീയമായിട്ടുള്ള ജ്ഞാനവും വേണം. രണ്ടും ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. വിദ്യയും അറിയണം, അവിദ്യയും അറിയണം. ആത്മീയ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരം പരിപാലിക്കുകയും ചെയ്യുക. വൈദിക നിയന്ത്രണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തരായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ തത്വങ്ങളിലൂടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. അപ്പോ ഈ രോഗഗ്രസ്തരായ മനുഷ്യര്, പനി ബാധിച്ച മനുഷ്യര്, ഭൗതികതയാകുന്ന പനി ബാധിച്ച മനുഷ്യരുടെ പ്രവർത്തനങ്ങളെ മോക്ഷം ലഭിക്കും ഇന്നത് ചെയ്താല് എന്നിങ്ങനെ വേദങ്ങളിലൊക്കെ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ തൽപരരല്ല. അർത്ഥവും കാമവുമാണ് അവരുടെ ജീവിത ലക്ഷ്യം. 4 പുരുഷാർത്ഥങ്ങളാണ് അല്ലെ? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. അതിലെ ധർമ്മവും മോക്ഷവും അതിലൊന്നും ഇപ്പോഴത്തെ ആളുകൾക്ക് താല്പര്യമില്ല. അർത്ഥവും കാമവും അതാണ് അവർക്ക് താല്പര്യം. ധർമ്മത്തിന്റെ പന്ഥാവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഭക്തർ മുൻപേ തന്നെ രക്ഷപ്പെട്ടു, എന്നാൽ അവർ കഷ്ടപ്പാടുകൾ നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. അതെങ്ങനെയല്ലേ നിർത്താൻ പറയാ? അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ പാത തിരഞ്ഞെടുക്കണം, യഥാർത്ഥ ജ്ഞാനം നേടണം. എന്താണ് യഥാർത്ഥ ജ്ഞാനം? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനം തന്നെ. വിദ്യയുടെയും അവിദ്യയുടെയും ഫലങ്ങൾ എന്താണ്? വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലങ്ങളാണ് നൽകുക. വിദ്യ അമർത്യത നൽകുന്നു, അവിദ്യ ബന്ധനം നൽകുന്നു അല്ലെ? വിദ്യ, ജ്ഞാനം സമ്പാദിച്ചാലേ അമരനാവുക എന്ന് വെച്ചാൽ നമ്മൾ മരിക്കാണ്ടിക്കോ? ഇല്ല, മരിക്കും നമ്മള്, പക്ഷെ നമുക്ക് പിന്നീട് ഒരു ജനനം ഉണ്ടാവില്ല, ഭഗവത് ധാമത്തില് പോവാം. അവിദ്യ അത് ബന്ധനമാണ്, പിന്നെയും പിന്നെയും ജനിമൃതികള്. ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെയും അവിദ്യയെയും ഒരുമിച്ച് മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. ഭഗവത് ധാമത്തിലേക്ക് തിരികെ മടങ്ങാൻ എല്ലാം മനസ്സിലാക്കണം അല്ലേ? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ്, എല്ലാം നമ്മൾ അറിയണം. ആത്മീയവും ഭൗതികവും എന്താണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണയിക്കുന്നു, ആത്മീയാണോ ഭൗതികാണോ എന്ന്. അപ്പോൾ കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നുവെങ്കില് അത് ഭൗതികമല്ല, ആത്മീയാണ്. ഭഗവാനായിക്കൊണ്ട് എന്തെങ്കിലും ഉപയോഗിക്കുമ്പോൾ അത് ആത്മീയമായി. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ
പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അവ ഭൗതികമായി തുടരുന്നു. നമ്മൾ സ്വയം ഇന്ദ്രിയ ആസ്വാദനത്തിനും ഒക്കെ ഉപയോഗിക്കുകയാണ് ഓരോ കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതൊക്കെ ഭൗതികമായിട്ടുള്ളതാണ്. അതല്ല, അതൊക്കെ ഇപ്പൊ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ പ്രസന്നതയ്ക്ക് ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ആത്മീയമായി. അതല്ല, നമ്മൾ സ്വയം TV കാണാനും സിനിമ കാണാനും അങ്ങനെയുള്ള പല പല കേൾക്കാനും ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അത് ഭൗതികമായിട്ട് തുടരും. ഇനി ചോദ്യങ്ങള്. ഹിരണ്യകശിപു എന്ന പേരിന്റെ അർത്ഥം പറയൂ. ഹിരണ്യം എന്ന് പറഞ്ഞ സ്വർണം എന്നാണ്. സ്വർണം. ആ അതെ. അപ്പൊ സോഫ്റ്റ് ബെഡ്. അതെ. കശിപു എന്ന് പറഞ്ഞാല് ഈ നല്ല നല്ല സാഹചര്യം എന്ന്. അപ്പൊ ധനത്തിനോടുള്ള ആസക്തി എന്നാണ് ശരിക്ക് പറഞ്ഞ ഹിരണ്യകശിപു എന്നുള്ളതിന്റെ ഒരു തത്വാർത്ഥം എടുക്കുകയാണെങ്കിൽ. പിന്നെ ഈ ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങള് എന്തിനെ അനുസ്മരിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു? നമ്മളിപ്പോ തന്നെ ഒരു സെന്റൻസ് വായിച്ചു. ഈ ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങള് ഈ ജഡപദാർത്ഥങ്ങളുമായിട്ട് പൊരുത്തപ്പെടില്ല അല്ലെ? നമ്മള് നമ്മുടെ ആത്മാവ് ഈ ജഡപദാർത്ഥങ്ങളുമായിട്ട് പൊരുത്തപ്പെടില്ല. ബുദ്ധിമാൻ എന്താ ചെയ്യാ? ആധ്യാത്മികതയിലേക്ക് വരും അല്ലേ? ഈ ജഡപദാർത്ഥം ഭൗതികത അതില് പൊരുത്തപ്പെടില്ല നമ്മുടെ ആത്മാവ്. അതാണ് ഇവിടെ പറയേണ്ടത്. ഭൗതികമായിട്ടുള്ള അറിവിനെ നമ്മള് ആത്മീയമായിട്ടുള്ള അറിവാക്കണം. ഭൗതികത നമുക്ക് അമരത്വം തരില്ല അല്ലെ? കൃഷ്ണാവബോധത്തിന് മാത്രമേ നമുക്ക് അമരത്വം തരാൻ സാധിക്കുള്ളൂ. അമരത്വം എന്ന് പറഞ്ഞാൽ ജനിമൃതികളില്ലാത്ത ഒരവസ്ഥ എന്നുള്ളതാണ്. മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. ജഡപദാർത്ഥങ്ങളുമായിട്ട് പൊരുത്തപ്പെടില്ല നമ്മള്. അതുകൊണ്ട് അതാണ് ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങള് എന്തിനെ അനുസ്മരിക്കണു? ഈ ഭൗതിക ലോകത്തിന് അതല്ലെങ്കിൽ ജഡപദാർത്ഥങ്ങളുമായിട്ട് നമ്മൾക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ സാധിക്കില്ല. നമുക്ക് വെച്ചാ നമ്മുടെ ആത്മാവിന്. അപ്പോ ബുദ്ധിമാന്മാര് ആധ്യാത്മികതയിലേക്ക് വരികയാണ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായോ 3 മന്ത്രവും? ഒന്നുകൂടി വായിച്ചാൽ ശരിയായിക്കോളും മാതാജി. അതെ. ഇനി നമ്മളുണ്ടല്ലോ, ഇനി ഇപ്പോള് 3rd ലെവല് കഴിഞ്ഞാല് ഭക്തിശാസ്ത്രിയിലേക്കല്ല ഡയറക്റ്റ് പോകുന്നേ. ഇനി ലെവൽ 4 ഉണ്ട്. അതെ. ലെവൽ 4ന്റെ തയ്യാറെടുപ്പൊക്കെ ശരിയായിരിക്കണം. അതില് ഭഗവത്ഗീതയിലെ പ്രസന്റേഷൻസ് മാത്രമാണ് ഉണ്ടാവുക കേട്ടോ. ഭക്തിശാസ്ത്രിയിൽ അന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ മാതാജി. അതെയോ? ഇപ്പൊ